കർക്കിടക വറുതി കഴിഞ്ഞ് പൊൻചിങ്ങ പൂത്തേരിലേറി പൊന്നോണമണയുമ്പോൾ ഓരോ മലയാളിയുടെ മനസ്സിൽ പൂവിളി ഉയരുകയാണ്. കാട്ടിലും വീട്ടിലും വേലിത്തലപ്പിലും മതിൽക്കെട്ടിനുള്ളിലും വിരിയുന്ന പൂക്കളോടൊപ്പം ഓരോ കേരളീയരും പൊന്നോണത്തിൽ മാവേലി മണ്ണിനെ വരവേൽക്കുവാൻ ഒരുങ്ങുകയാണ്. കള്ളവും ചതിയുമില്ലാത്ത പൊളിവചനങ്ങളില്ലാത്ത സമത്വസുന്ദരമായ കേരളം നാം അനുസ്മരിക്കുന്നു. ഭാവിയെക്കുറിച്ചെല്ലാം ആദ്യം കൊറോണ വ്യാധിയും നമ്മെ ഭാരപ്പെടുത്തുമ്പോൾ ജാതമതീകമായ സമത്വസുന്ദരമായ ഒരുമയുടെ പൂക്കളം തീർത്തുകൊണ്ട് നമ്മെല്ലാവരെയും ഒന്നായി കാണുന്ന ദൈവത്തിന്റെ സ്വന്തം നാടാകുന്ന മഹാബലി ചക്രവർത്തിയെ എതിരേൽക്കുകയാണ്. സാനിറ്റൈസറും മാസ്കും സാമൂഹിക അകലവും പാലിച്ചുകൊണ്ട് ഈ പൊന്നോണം നാം ആഘോഷിക്കുമ്പോൾ പ്രിയ കുട്ടികളെ, എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത് നിങ്ങളിൽ നിന്ന് അകറ്റി നിർത്തിയിരുന്ന മൊബൈൽ ഫോൺ ഈ ഓൺലൈൻ പഠനകാലത്ത് നിങ്ങളുടെ വിവേകത്തിൻ്റെ മാസ്ക്, സ്വയം കരുതലിൻ്റെ സാമൂഹിക അകലവും പ്രാർത്ഥനയാകുന്ന സമ്മാനിച്ച് നിങ്ങൾക്ക് കൈകരുത്താനുണ്ടാകും. ചെളിയിൽ നിൽക്കുന്ന താമര സൂര്യനെ നോക്കുന്നത് പോലെ സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിൽ പ്രതികൂലമാണെങ്കിൽ നിങ്ങളുടെ ഈശ്വരനിലായിരിക്കണം. അപ്പോൾ നമ്മളിലുള്ള ആസുരഭാവം പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തുവാൻ നമുക്ക് സാധിക്കും. അങ്ങനെ സുരഭാവങ്ങളായി ചുറ്റുമുള്ള പാവപ്പെട്ടവർക്ക് കൈത്താങ്ങാകുവാൻ മൂന്ന് ചുവടെങ്കിലും ഒരു ചുവടെങ്കിലും മുന്നോട്ട് വയ്ക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതിന് യഥാർത്ഥ ഓണം കരുതലിൻ്റെ ഒരുമയുടെ ഏവർക്കും ഐശ്വര്യപൂർണ്ണവും സമ്പൽ സമൃദ്ധവുമായി ഒരിക്കൽ കൂടി ഏവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
വാവണിരാവ് മനസ്സാകെ നിലാവ് മലയാള ചുണ്ടിൽ മലരോണ പാട്ട് സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും സുഗന്ധ പുഷ്പങ്ങൾ തൂവിക്കൊണ്ട് മറ്റൊരു ഓണക്കാലം കൂടി വരവായി. കോവിഡ് 19 മഹാമാരിയുടെ പശ്ചാത്തലത്തിലാണ് ഈ ഓണാഘോഷങ്ങളെങ്കിലും ഒന്നിനും നമ്മൾ ഒട്ടും മാറ്റു കുറയ്ക്കുന്നില്ല. പക്ഷേ ആരും കരുതൽ വെടിയരുത്. അതിമനോഹരമായ ഒരു ഓണം എല്ലാവർക്കും ഞാൻ ആശംസിച്ചുകൊള്ളുന്നു. നമസ്കാരം. കേരളത്തിൽ ആഘോഷിക്കപ്പെടുന്ന ഏറ്റവും വലിയ ഉത്സവങ്ങളിൽ ഒന്നാണ് തിരുവോണം. ഇത് വിളവെടുപ്പിന്റെ ഉത്സവം കൂടിയാണ്. ഉല്ലാസത്തിന്റെയും ആവേശത്തിന്റെയും ഉജ്ജ്വല പ്രകടനം കൂടിയാണ് തിരുവോണം. മഹാബലി ചക്രവർത്തിയെ സ്വാഗതം ചെയ്യുന്നതിന്റെ ഭാഗമായാണ് തിരുവോണം പ്രധാനമായി ആഘോഷിക്കപ്പെടുന്നത്. മലയാള കലണ്ടറിലെ ആദ്യ മാസമായ ചിങ്ങത്തിലാണ് നാം ഏവരും ഓണം ആഘോഷിക്കുന്നത്. ഏവർക്കും തിരുവോണാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.